हाय फ्रेंड्स अस्सलाम वालेकुम एल्लावर्क्कुम कुकिंग विद मी लेक्क स्वागत नमुक्क इन्न उल्लिक्करी तैयाराक्कां अप्पो रेसिपीलेक्क कडक्कुन्नतिने मुन्ने आयिट्ट एल्लावरुम चानल ओन्न सब्स्क्राइब चेयणे अतुपोले वीडियो लाइकुम षेयरुम चेयणो ट्टो पिन्ने बेल ऐकणुम कूडी ओन्न एनेबिल आक्कि वेक्कणम अतिल ओल एन्नुल्ल ओरु ऑप्शनुम कूडी क्लिक्क चेयणो ट्टो अप्पो ञान इडुन्न एल्ला वीडियोसुम निंगल्क्क अप्पो तन्ने नोटिफिकेशन किट्टिक्कोळुमल्लो अप्पो नमुक्क रेसिपीलेक्क कडक्कां ഉള്ളിക്കറി തയ്യാറാക്കുന്നതിനു വേണ്ടി ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കണം എന്നിട്ട് വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു 1/2 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കണം എന്നിട്ട് അതിലേക്ക് ഞാൻ ഇപ്പോൾ ഒരു 15 ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുള്ളത് അത് നന്നായി വൃത്തിയായിട്ട് തൊലിയൊക്കെ പൊളിച്ചെടുത്തതിന് ശേഷം നീളത്തിൽ അരിഞ്ഞെടുക്കണം അധികം കനം കനത്തിൽ അരിയണ്ട ചെറിയ കനം കുറച്ച് നീളത്തിൽ അരിഞ്ഞെടുക്കുക എന്നിട്ട് അത് ഈ വെളിച്ചെണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കണം ട്ടോ കടുക് പൊട്ടി വരുമ്പോൾ അങ്ങനെ ഉള്ളി ഒന്ന് വഴറ്റി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും ചേർത്ത് കൊടുക്കുക അതിനു ശേഷം ഇവയെല്ലാം കൂടി നന്നായി വഴറ്റി ഉള്ളി ഒത്തിരി അങ്ങനെ വഴന്ന് ക്രിസ്പ് ഒന്നും ആവണ്ട ഒന്ന് വാടി കിട്ടിയാൽ മതി അപ്പോൾ ഉള്ളി അങ്ങനെ വാടി വരുന്ന സമയം കൊണ്ട് നമുക്ക് ദാ ഇത്രയുള്ള ഒരു പുളി വാളൻ പുളി പിഴിഞ്ഞെടുക്കണം കേട്ടോ ഇതൊരു ചെറുനാരങ്ങയുടെ വലിപ്പമുണ്ട് അത് നമുക്ക് വെള്ളത്തിലിട്ട് നന്നായി പിഴിഞ്ഞെടുക്കണം അതിന് ശേഷം അതവിടെ മാറ്റി വയ്ക്കുക എന്നിട്ട് നമുക്ക് ഈ ഉള്ളിയിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കണം എന്നിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് ഇളക്കണം കേട്ടോ അതിനുശേഷം നമുക്ക് പുളി പിഴിഞ്ഞ വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക എന്നിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളച്ച് വരുന്നത് വേണ്ടി നമുക്ക് മൂടി വെക്കണം അങ്ങനെ മൂടി വെച്ച് നന്നായി തിളച്ച് വന്നു കഴിഞ്ഞാൽ ഉപ്പും പുളിയൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് തീ സിമ്മിലേക്ക് വെക്കണം കേട്ടോ തീ ഒന്ന് ചെറുതാക്കി വെക്കണം അതിനുശേഷം നന്നായി എണ്ണയൊക്കെ തെളിഞ്ഞു വരുമ്പോൾ കറിവേപ്പിലയും തൂവിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം ഇനി നമുക്ക് ഇതൊരു സെർവിംഗ് പാത്രത്തിലേക്ക് മാറ്റാം അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടും വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായ ഉള്ളിക്കറി തയ്യാറായിട്ടുണ്ട് ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം നല്ല അടിപൊളി കറിയാണ് ട്ടോ ചോറിനൊക്കെ കഴിക്കാൻ പറ്റുന്ന സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉള്ളിക്കറിയാണ് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയതിന് ശേഷം കമൻ്റൊക്കെ പറയണോ ട്ടോ അപ്പോൾ ശരി നാളെ ഒരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വരാം.